everyone, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോക്കനട്ട് ബർഫി റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും വളരെ സിമ്പിളായി തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണിത്. അതേപോലെ ഇത് നമ്മൾ വായിലിട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകും. അത്രക്കും സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്വീറ്റും കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു ബർഫി എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പോളം തേങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നല്ലോണം വളരെ നൈസ് ആയിട്ട് തന്നെ അരച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ അരഞ്ഞിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസോളം വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് അരഞ്ഞിട്ടും. അപ്പോൾ ഞാൻ ഇതിലേക്ക് കാൽ ഗ്ലാസോളം വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം അരച്ചെടുക്കുകയാണ്. ഇനി ആ സമയം കൊണ്ട് നമ്മൾ ഒരു പാന് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഏകദേശം ഒരു 200 ഗ്രാം ശർക്കര ആഡ് ചെയ്യാണ്. ഈ ശർക്കര പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കാൽ ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത പോലെ ഇതിലേക്ക് കാൽ ഗ്ലാസോളം വെള്ളം ആഡ് ചെയ്യാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വേഗത്തിൽ ഉരുകി കിട്ടിക്കോളും. ഇതൊരു 2-3 മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലോണം ഉരുകി വന്നോളും. നെക്സ്റ്റ് ആയിട്ട് നമ്മളിതിലേക്ക് 1/2 ടേബിൾ സ്പൂണോളം ഏലക്കാപ്പൊടി കൂടി ആഡ് ചെയ്യാണ്. നമ്മുടെ ബർഫിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏലക്കാപ്പൊടി ആഡ് ആക്കുന്നത്. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് നമ്മുടെ ബർഫിക്ക് ഒരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. ശർക്കര പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഏകദേശം ഇതൊരു ചെറിയതായിട്ടൊരു തിക്ക് കൺസിസ്റ്റൻസി ആയാലും നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ആഡ് ആക്കണം. ഇതൊരു നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് നേരം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ ഇതിലെ തേങ്ങയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റും വിധം വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ ഏകദേശം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചുകൂടി വറ്റാൻ ബാക്കിയുണ്ട്. ഈ സമയത്താണ് നമ്മളിതിലേക്ക് 1/2 കപ്പോളം മരിപ്പൊടി ആഡ് ആക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ 1 കപ്പോളം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം നമ്മൾ അരിപ്പൊടി എടുക്കാൻ. അതുകൊണ്ടാണ് ഞാനിവിടെ കുറച്ച് അളവിൽ, അതായത് 1/2 കപ്പോളം അരിപ്പൊടി ആഡ് ആക്കുന്നത്. ഇനി അരിപ്പൊടിയുടെ അളവ് കൂടിയാൽ പിന്നെ നമ്മുടെ ബർഫിക്ക് അരിപ്പൊടിയുടെ ടേസ്റ്റ് ആയിരിക്കും ഒരു ഫ്രണ്ടിലേക്ക് നിൽക്കുക. അതുകൊണ്ട് കുറച്ച് അളവിൽ അരിപ്പൊടി എടുക്കാൻ നോക്കുക. ഇപ്പോൾ 2-3 മിനിറ്റിന് ശേഷം നോക്കിയപ്പോൾ നല്ലോണം തിക്ക് ഫോമായി വന്നിട്ടുണ്ട്. പാനിൽ നിന്നൊക്കെ വിട്ടു പോകുന്ന വിധം ആയിട്ടുണ്ട്. ഇനി ആ സമയത്ത് നമ്മളിതിലേക്ക് 1/4 ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ആഡ് ആക്കുക. ശരിക്കും ഇതിൽ നെയ്യിൻ്റെ ആവശ്യമില്ല, കാരണം തേങ്ങയിൽ ഓൾറെഡി തന്നെ കുറച്ച് ഓയിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ആഡ് ആക്കുന്നത്. ലാസ്റ്റ് നമ്മൾ നെയ്യും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മൾ ഇത് വേറൊരു ബൗളിലേക്ക് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്കിത് ഷേപ്പാക്കി എടുക്കണം. ഈ ഒരു മിക്സ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും റോൾ ചെയ്തെടുക്കാം. സ്ക്വയർ ആയിട്ടോ റൗണ്ട് ആയിട്ടോ എങ്ങനെയാണെങ്കിലും നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. ഇപ്പോൾ ബർഫി എല്ലാം ഓരോന്നോരോന്നായി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ ഇതിന് മുകളിൽ വേണമെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കിത് വായിലിട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകും. അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്വീറ്റാണിത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.